എല്ലാ മാന്യപ്രേക്ഷകർക്കും അടുത്ത വ്ളോഗിലോട് സ്വാഗതം. അപ്പം ഞാനും വസുന്ധരയും കൂടെ ഇന്ന് പോകുന്നത് ചാലക്കുടിയിലുള്ള അതിരപ്പള്ളി വാട്ടർഫോളിലോട്ടാണ്. ഇതൊക്കെയാണ് രാമണിൽ ഷൂട്ട് ചെയ്തെന്ന്. ഞങ്ങൾ ഇന്ന് വീട്ടിന് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് ചാടിയത് അതിരപ്പള്ളിക്ക് പോവാന്ന് പറഞ്ഞിട്ട്. ഞങ്ങളുടെ വീട്ടിന് അടുത്താണ്. പക്ഷെ ഞാൻ പോയതും വളരെ ചെറുപ്പത്തിലാണ്, ഇവള് പോയതും ചെറുപ്പത്തിലാണ് അല്ലേ? ഞാൻ ചെറുതിലെ പോയതാ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അതേ നല്ല ഭംഗിയുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഇറങ്ങാൻ പാടുമോന്ന് അറിയില്ല, പക്ഷെ എന്നാലും നല്ല രസത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടേ. ഇവിടെ ബസ് പോണുണ്ടോ? ചാലക്കുടി സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ് കിട്ടും. അതായത് KSRTC സ്റ്റാൻഡിൽ നിന്നും കിട്ടും, നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും കിട്ടും. അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ്സിൽ വരാൻ പറ്റും. അവിടെ നിർത്ത്. അടിപൊളി സ്ഥലത്തെത്തി. ഇവിടെ ചെറിയൊരു അരുവി. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കോളേജിൽ നിന്നൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, പിള്ളേര് മൊത്തമായിട്ട്. നമുക്കൊന്ന് ഇറങ്ങി ഇവിടെ ഞങ്ങൾ വന്നപ്പോ ഒരു ബസ് നിറയെ പെൺപിള്ളേര്. അപ്പൊ ഇവള് പറഞ്ഞു ഇറങ്ങാൻ പോയതായിരുന്നു. അപ്പൊ നമ്മള് വിട് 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 വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിടും സാധനം. ആൺപിള്ളേരാണെങ്കിൽ ഞാൻ ഓക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ബസ് നിറയെ. അതിരപ്പള്ളി എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. ഭയങ്കര കഷ്ടപ്പെട്ടാ. തെന്നി തെന്നി പോകുന്ന പാറകളാ. മീൻസ് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പാറകളൊക്കെ നന്നായി തെന്നുമായിരുന്നു. അപ്പൊ ഞങ്ങള് ഏറ്റവും അടിപൊളി വരുന്ന പാറയിൽ ചവിട്ടിയാ വന്നു. തെന്നുന്നുണ്ട് നന്നായിട്ട്, തെന്നാതെ സൂക്ഷിച്ചോളാം വരുന്നത്. വീണ് കഴിഞ്ഞാൽ എനിക്ക് ക്യാമറ ആയിട്ട് ജമ്പ് ചെയ്യാൻ പറ്റില്ലാടാ. നീ ക്യാമറ സൂക്ഷിച്ചാൽ മതി, വേറെ നമ്മളൊന്നും കുഴപ്പമില്ല. ഓൾമോസ്റ്റ് നടുവിലെത്തിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് നടുവിലാണ്. അപ്പോൾ ഞങ്ങളുടെ ചുറ്റും ഒരു ബസ് നിറയെ പെൺകുട്ടികളുടെ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഞാൻ മാത്രം ഇവിടെ കേട്ടിരിക്കുന്ന പെൺകുട്ടികളായ പെൺകുട്ടികളുടെ അതിൽ ചവിട്ട് അല്ല അത് എന്നോട്. അപ്പൊ ഇവിടുന്ന് വിട്ട് നമ്മളിനി അതിരപ്പള്ളി ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. അവിടെ പോലീസ് സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. രണ്ട് അഡൽട്ടിന് 30 60 രൂപ. കാറ് കയറാനായിട്ട് 20 രൂപ. ഇതാണ് കയറുക. അപ്പം ഞങ്ങൾ അതിരപ്പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ അടിയിലോട്ട് പോകാനുള്ള പ്ലാനാണ്. നമ്മളൊന്ന് കയറി നോക്കാം. പക്ഷെ എന്തായാലും ഇവിടെ വന്ന് കാണണം. മീൻസ് നമ്മളുടെ നാട്ടിലെ അതിരപ്പള്ളിയായി, അതിരപ്പള്ളി എന്നൊന്നും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. കാണേണ്ട ഒരു സംഭവമാണ്. എന്ത് സൂപ്പറാണ് ഒരു വാട്ടർഫോൾ കാണാനായിട്ട്. എല്ലാ ആൾക്കാരും അതിരപ്പള്ളി വന്ന് തിരിച്ചു പോകാണ് സാധനം ചെയ്യാറ്, എൻജോയ് ചെയ്തിട്ട്. അതിരപ്പള്ളിയിൽ ആദ്യം കയറാതെ വാഴച്ചാലിലോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു പറഞ്ഞ വഴിക്ക് അത് വാഴച്ചാൽ അങ്ങനെ കുറെ സ്ഥലങ്ങൾ കയറാൻ പറ്റും. കാട്ടിൽ തീ വന്നിട്ടേ നോക്ക്, ഈ പ്രദേശം ആകെ കത്തി നശിച്ചു. കണ്ട അതെന്ത് ഡിഫറൻസ് അല്ലേ? നോക്കിയാ 2 വണ്ടിക്ക് സ്ഥലം കൊടുക്കാനുള്ള വഴിയൊന്നുമില്ല. അപ്പൊ ഞങ്ങള് വാഴച്ചാലെത്തി. വാഴച്ചാലെത്തിയില്ലേ? പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങള് വാഴച്ചാലിലെത്തി. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള പോയിന്റ്. അപ്പൊ നമ്മള് വാഴച്ചാലോട്ട് പോകുന്നു. അതിരപ്പള്ളിയില് വാഴച്ചാലിനും ഒരു ടിക്കറ്റ്, സെയിം ടിക്കറ്റാ, ഒരൊറ്റ ടിക്കറ്റ് എടുത്താൽ മതി. നമുക്ക് വാഴച്ചാലിൽ പോകാം. വാഴച്ചാലിനുള്ളിൽ കയറി ഒരു ചെറിയ പാർക്ക് പോലെയാണ് ഇവിടെ തോന്നുന്നത്. നല്ല അടിപൊളി സീനറി, നല്ല ലുക്കൊക്കെ ആയിട്ട്. അതിൻ്റെ ഉള്ളിൽ അവിടുന്ന് കുറച്ച് നടന്നൊരു എന്നിട്ട് കല്ല് വെച്ച പാത്തിക്കോടെ നടന്നു വരുമ്പോഴാണ് വെള്ളച്ചാട്ടം.
ഇവിടെ കോട്ടേജ് ഒക്കെ ഉണ്ട് താമസിക്കാൻ. കോട്ടേജിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയാ ഒരു പാലം ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് മേളില് വാട്ടർഫാളിന്റെ ഏറ്റവും മേളിൽ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാൻ. പക്ഷെ ഇവിടെ അധികം ആൾക്കാർ വരുന്നില്ല. മറ്റേ അതിരപ്പള്ളി ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നേക്കുന്നത്. ചേട്ടാ കുറച്ച് ആൾക്കാരുണ്ട്. വാ അതെ നോക്കിയേ പറഞ്ഞേ. ഇത് കണ്ടിട്ടുണ്ടോ? ഇരിഞ്ഞാലക്കുടയിലായിട്ട് പോലും ഇത്ര കണ്ടിട്ടില്ലല്ലേ? അപ്പോൾ കാടിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പതുക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പല പല ആംഗിളിൽ നമുക്ക് വാട്ടർഫാൾസ് ആസ്വദിക്കാൻ പറ്റും. വീഴാൻ പോവാ. ക്യാമറ ഉണ്ട്. അപ്പൊ ഇവിടെ ആൾക്കാർക്കൊക്കെ വന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാൻ തേക്കണം. ഒരാൾ സ്വസ്ഥായിട്ട് വന്ന് നല്ല വായു ശ്വസിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഒരു സായിപ്പൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ വരുന്നത്. ചാലക്കുടി ഇരിഞ്ഞാലക്കുട അടുത്തടുത്താണ്. എന്നിട്ട് പോലും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാ അങ്ങനെ ആദ്യമായിട്ട് വരുന്നത്. അതിരപ്പള്ളി വന്നിട്ടുണ്ട് ചെറുതായിരുന്നു. പിന്നെ വരില്ല അതിരപ്പള്ളി അല്ലേ അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഇത് ചെയ്തുകൂടാ. എന്തൊരു സ്ലിപ്പർ ചെയ്തുകൊണ്ടേ മുളവേലിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ആസ്വദിച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ. വഴി നല്ല കണ്ടിട്ടുണ്ട്. പിന്നെ നല്ല വഴിയാട്ടോ. നാച്ചുറൽ വഴിയാണ്. പണ്ട് ഇവിടെ ഇറങ്ങാറുണ്ട്. ഞാൻ വീട്ടുകാരൊക്കെ ഇട്ട് വന്നപ്പോൾ ഇവിടെയാണ് ഇറങ്ങിയത്. അമ്മയൊക്കെ പക്ഷെ എന്താ പ്രശ്നം എന്ന് അതൊന്നും ഒഴുകിപ്പെട്ട് പോയി കഴിഞ്ഞാൽ ആർക്കും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ പേര് മരിച്ചേക്കണ സ്ഥലമാണ് ഇവിടെ. എന്തെങ്കിലും നെറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ആൾക്കാർക്ക് ഇറങ്ങാനുള്ള ഒരു സ്പെഷ്യൽ സ്ഥലം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റും അല്ലേ? കാരണം ഡ്രസ്സിംഗ് റൂമൊക്കെ ഉണ്ട്, ഡ്രസ്സ് മാറാനുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഇവിടെ കുറേ ദൂരം പോയി, വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. മാഴിച്ചാലിന് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അതൊരു കാട്ടു പ്രദേശമാണ്. അവിടെ ഈ എൻ്റെ കാട്ടുവാസികൾ കാട്ടിൽ താമസിക്കുന്നവരൊക്കെ താമസിക്കുന്നത്. അവിടെ അവർക്ക് സെപ്പറേറ്റ് സ്കൂളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഈ മേഖല ഞാൻ കണ്ടിട്ടില്ല. ഇരിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും, മൊത്തം ലെഫ്റ്റും റൈറ്റിൽ. അപ്പോൾ ഞങ്ങൾ വാഴച്ചാലിൽ ഇറങ്ങാണ്. അപ്പോൾ അതിരപ്പള്ളിയിലോട്ട് ഞങ്ങൾ പോവാണ്. ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അതിരപ്പള്ളിയിലോട്ട് പോകണം. മെയിൻ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ മുട്ടക്കറി. ഞങ്ങൾ വാഴച്ചാലിലെത്തി. അല്ല അതിരപ്പള്ളി. ഞങ്ങൾ അതിരപ്പള്ളിയിലെത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അത് ഇവള് ഈ സാധനം വാങ്ങിച്ചപ്പോൾ അപ്പം തന്നെ കുരങ്ങന്മാർ വന്ന് ചുറ്റും കൂടി ഇപ്പോൾ ഇവള് പേടിച്ചു പോയി. ഇത്രയും പേടി ഞാൻ ആദ്യമായിട്ട് കണ്ടത്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഞങ്ങളിത് അങ്ങോട്ട് അതാണ് കയറുന്ന സ്ഥലം. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ കൗണ്ടറിൽ കാണിച്ച് അതിരപ്പള്ളിയിലെത്തി. അപ്പം അതിരപ്പള്ളിയിൽ ഇതേപോലത്തെ ഒരു വലിയൊരു വഴിയാണ്. വഴി ഇങ്ങനെ ഇപ്പുറത്തും കാട്. പണ്ടൊക്കെ മുത്തശ്ശേരി കഥ പോലെ ആ ടിക്കറ്റ് കൗണ്ടറിൽ ഞങ്ങളോട് പറഞ്ഞു ക്യാമറയ്ക്ക് വേണ്ടി ഇത് സെപ്പറേറ്റ് പാസ് എടുക്കണം. ഞങ്ങള് പറഞ്ഞു ബാറ്ററി ഒക്കെ കഴിഞ്ഞു, പിന്നെ എന്തിനാ എടുക്കണേ? അത് പിന്നെ കാറിൽ കൊണ്ടുപോയി വെക്കണ്ടേ. അപ്പോൾ ഒരു കയറ്റവും ഒരു ഇറക്കമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഇതിൽ കൂടെ നടക്കാനായിട്ട്. നല്ല ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ, ലെഫ്റ്റിലോട്ട് കാട്ടിലോട്ടൊന്നും അധികം ആൾക്കാർ പോവാത്ത രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്ര അടുത്ത് മാനയൊക്കെ കാണാം. കൂളായിട്ട് കിടക്കണ്ട അവിടെ. ഫ്രൂട്ടി കടിച്ചു പൊട്ടി കണ്ട. ഇതേ അടിയിൽ കുറേ ഫ്രൂട്ട്
ഭയങ്കര ടേസ്റ്റ് ഇഷ്ടം. അച്ഛൻ കുടിക്കട്ടെ. അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അടുത്തെത്തി. ഞങ്ങളിങ്ങനെ നടന്ന് കൊരക്കന്മാരെയൊക്കെ കണ്ട് എത്തിയത് അറിഞ്ഞില്ല. ഇവിടെ സായിപ്പൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ അടുത്ത് ഇവിടെ ഉള്ള നല്ല ടോയ്ലറ്റ് ആട്ടോ, നല്ല ലേഡീസ് ടോയ്ലറ്റ് ഒക്കെ. അപ്പോൾ അതിരപ്പള്ളിയുടെ വാട്ടർഫോളിൻ്റെ മുകളിൽ ഓൾമോസ്റ്റ് എത്തി. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അടിയിലോട്ടും പോകും. ഇവിടെ നിറച്ച് പാറയാ, വലിയ പാറയുടെ മേളിക്കൂടെ നടക്കണ്ടത്. കിടും കണ്ടു കിടും. ാണ് ചാടാനായിട്ട് പറഞ്ഞിട്ട് കഴിഞ്ഞ പറയടി നിന്നെ എടുത്തോണ്ടിരിക്കുക. ബാഹുബലിന്റെ അപ്പൊ മേളില് കയറിയിട്ട് പോകുന്ന രാജ്യമില്ലേ, അത് ഇതാണ്. ആദ്യത്തെ രാജ്യം വേറെ. ഇപ്പോൾ കുറേ ആൾക്കാർ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ഇങ്ങനെ പതുക്കെ ഇറങ്ങി വന്നത്. ഇവിടെ ഒരു റെഡ് ലൈൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, റെഡ് കയറും കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പറ്റില്ല ആ ഏരിയയോട്ടും. ഇവിടെ കുളിച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ തങ്ങി നിൽക്കും. അതുകൊണ്ടാണ് റെഡ് ലൈനൊക്കെ വെച്ചിരിക്കണം. റെഡ് ഫ്ലാഗും കയറൊക്കെ ഇൻഡിക്കേഷൻ. ഇപ്പം ഞങ്ങൾ വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് അത്രയും നല്ല വെള്ളമാണ്. എല്ലാവരും ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ആൾക്കാർക്ക് കയറിയിരിക്കാൻ പറ്റുന്നൊരു ഗുഹയുണ്ട്. നിങ്ങൾക്ക് പാറയുടെ അടിയിൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കാം. എന്താ ഇതൊക്കെയാണ് രാവണന് ഷൂട്ട് ചെയ്തെന്നാണ് ഗുഹയായിട്ട് നോക്കി. വെള്ളച്ചാട്ടത്തിനില്ല, അതിന്റെ മേൽഭാഗത്ത് ഞങ്ങള് അവിടെ തന്നെ ലേഡീസിന് ചേഞ്ചിങ് റൂം ഉണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തെ ടോയ്ലറ്റ്. താഴത്തേക്കുള്ള വഴി. വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോണ ആൾക്കാർക്ക് 5 മണി വരെയാണ് ഇവിടെ പ്രവേശനമുള്ളൂ. 5 മണിക്ക് മുമ്പ് എല്ലാവരും എത്താൻ ശ്രമിക്കുക. വൈകിട്ട് 5 മണി വരെ. കാരണം ഇത് കാടും പ്രദേശമാണ്. അപ്പോൾ ഇവർക്ക് നോക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഈ 5 മണി വരെ പ്രവേശനം അനുവദിച്ചിരിക്കണം. അപ്പം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലോട്ട് പോകാം. നമുക്ക് വേണമെങ്കിൽ അതിൽ കൂടെ പോവാം, വേണമെങ്കിൽ ഇതിൽ കൂടെ പോവാം. വാട്ടർഫോളിന്റെ അവിടേക്ക് ഇവള് കഷ്ടപ്പെട്ട് പേടിച്ചാണ് ഇറങ്ങണത്. ഞാൻ ഇരിഞ്ഞാലക്കുടക്കാരനായിട്ട് ഞാൻ ഒരിക്കലും ഇവിടെ അടിയിലൂടെ ഇറങ്ങി വന്നിട്ടില്ല. ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ശരിക്കും അതിരപ്പള്ളിയിലെ കാഴ്ച ആണെങ്കിൽ അടിയിൽ വരണം. അടിയിൽ വന്നാൽ മാത്രമേ ശരിക്കും കാണാൻ പറ്റുള്ളൂ. ബാഹുബലി കണ്ടതൊന്നും ഒന്നുമല്ല, നല്ല രസമാണ് കാണാൻ.
കുറേ കുട്ടികൾ ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ട്. ശരിക്കും ഇതാണ് അതിരപ്പള്ളിയുടെ മെയിൻ സ്ഥലം അട്രാക്ഷൻ. ചേട്ടൻ പിടിച്ച് കേട്ടിട്ടുണ്ട് കുട്ടികളെയൊക്കെ. പണ്ടൊക്കെ ആൾക്കാര് അതിന്റെ ചോട്ടിൽ നിന്ന് കുടിക്കുന്ന ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇവിടെ കയറ് കെട്ടി തിരിച്ചേക്കാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് കയറാൻ പറ്റില്ല. ഇപ്പൊ അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല. കുറെ പാറക്കൂട്ടങ്ങളുണ്ട്. അതിന് കുറെ ചവിട്ടി വേണം പോയിട്ട് വാട്ടർഫോൾ കാണാൻ. നിരക്കെട്ടൊരു പണി ചവിട്ടി പോ. കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പറയാണ്ട് തന്നെ അറിയാലോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ കൂടെ പുറത്ത് പോയിട്ട് ഇനി വേറെ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നല്ല മുളയുടെ ഗുഹ ഇവിടെ. അങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഈ ഇറങ്ങുമ്പോൾ നല്ല സുഖമായിരുന്നു. കയറുമ്പോഴേ ഒരു സുഖമില്ല.